അണ്ണാ കുഞ്ഞു പോലും കരയാൻ പാടില്ല. അങ്ങനെ ബേസിക്കലി എന്ന് പറഞ്ഞാല് എന്ന് പറഞ്ഞ കരയാൻ പാടില്ലെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ പിള്ളേർക്ക് അറിയാം ശനിയും ഞായർ ഈ ഏരിയ കൂടി നടക്കില്ല, അപ്പുറം അവളെ കിടന്ന് വിളിക്കാം. എന്താ വീട്ടിൽ ടി വി ആണെങ്കിൽ പോലും വെച്ച് ചേട്ടാ ശനി ഞായറാകുമ്പോഴത്തേക്ക് ഇപ്പൊ പറയണ്ട ചേട്ടാ എന്ന് വിളിക്കുമ്പോഴത്തേക്ക് കുറച്ച് അണച്ച് മിക്സിയുടെ സൗണ്ട് ഒന്ന് കുറയ്ക്കും. ഇപ്പൊ ആരും വെക്കാറില്ല സത്യം പറഞ്ഞ. പണ്ട് മിക്സി ഇടാൻ പോലും ആൾക്കാർ കാണാം മിക്സി. എനിക്കൊന്ന് ആ ഏരിയയിലുള്ളവരെ ഫ്രൈഡേ ഫ്രൈഡേ ഈവനിങ് അവര് പോകും. അത്രയും സഹകരണം അവിടെ അതാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള, അതായത് മൊത്തം എല്ലാരും വിചാരിച്ചാലേ ഒരു എപ്പിസോഡ് ഇറങ്ങും. അതാണ് പറഞ്ഞത്. കാരണം ആ സാറ്റർഡേ സൺഡേ അവരുടെ എല്ലാ ഒച്ചപ്പാടും ബഹളവും എല്ലാം തുണിയെടുത്ത് ഇങ്ങനെ അടിക്കാൻ വരുമ്പോഴേ ശരിക്കും നടന്ന കാര്യമുണ്ട്, നടന്ന കാര്യമുണ്ട്. തുണി അടിക്കാൻ പോകുമ്പോഴത്തേക്കും എന്നെ കാണുമ്പോഴത്തേക്കും അലക്കരുതല്ലേ നമ്മള് പറഞ്ഞിട്ടുണ്ട് ശരിക്കും.